വെർസറ്റൈൽ വള്ളുവനാടൻസിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചവിട്ടുകളിയെക്കുറിച്ചുള്ള ഒരു വ്ളോഗാണ് ചെയ്യുന്നത്. വള്ളുവനാട്ടിലെ ഭഗവതി കാവുകളിൽ നടക്കുന്ന ഒരു നാടൻ കലാരൂപമാണ് ചവിട്ടുകളി. ഈ എപ്പിസോഡിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിലെ എല്ലാ പാട്ടുകളുടെയും ലിറിക്സ് കൂടി നമ്മൾ പറയുന്നുണ്ട്. അതുകൊണ്ട് ചവിട്ടുകളി ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക്, പാട്ട് പഠിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് പാട്ടുകളുടെ സാഹിത്യം കൂടി ഇതിൻ്റെ കൂടെ തന്നെ കാണിച്ചിട്ടുണ്ട്. താനും താനും താനോ താനിന്നാനോ അങ്ങനെ താനും താനും താനോ താനിന്നാനോ താനും താനും താനോ താനിന്നാനോ അങ്ങനെ താനും താനും താനോ താനിന്നാനോ. കളിമുറ്റത്തിന് നടുവിൽ ഒരു കൽവിളക്ക് വെച്ചിട്ടുണ്ടാവും. ഈ കൽവിളക്ക് കൊളുത്തി ഭൂമിദേവിയെ വന്ദിച്ചാണ് ആദ്യം പാട്ടാരംഭിക്കുന്നത്. രണ്ടു മാറ്റാൻ സംഘങ്ങളും പാട്ടുകൾ പാടിക്കൊണ്ടാണ് പടവെട്ടുന്നത്. ഭൂമിക്കാരെ ഭൂമിയുടെ ദേശക്കാരെ ഭൂമിനെ നുണർത്തിത്തരി ഭൂമിയുടെ ദേശക്കാരെ ഭൂമിനെ നുണർത്തിത്തരി ഭൂമിയുടെ ദേശക്കാരെ ഭൂമിനെ നുണർത്തിത്തരി ഭൂമിയുടെ ദേശക്കാരെ. എന്റെ അച്ഛ മുത്തച്ഛ കാരണമാരെ ഇങ്ങളെ വിളിച്ചിട്ട് ഇറങ്ങണ ഞാൻ. എൻ്റെ ഒരു കാലും ചോടൊന്നും വേയക്കരുത്, എൻ്റെ ഒരു കാലും ചോടൊന്നും വേയക്കരുത്, എൻ്റെ ഒരു കാലും ചോടൊന്നും വേയക്കരുത്. ഒറ്റക്കാലുറുപ്യമുണ്ടും തലക്കൽ കെട്ടി അപ്പ പറഞ്ഞില്ല മാനെ മുറ്റം നോയിച്ചിടാന്, അപ്പ പറഞ്ഞില്ല മാനെ മുറ്റം നോയിച്ചിടാന്, അപ്പ പറഞ്ഞില്ല മാനെ മുറ്റം നോയിച്ചിടാന്. ഒരാശാൻ്റെ സംഘം പാടുന്ന പാട്ടുകൾക്ക് നേരെ എതിരർത്ഥമോ അല്ലെങ്കിൽ അതിലെ വാക്കുകൾ ഉപയോഗിച്ചുള്ള പാട്ടുകൾ മറുപാട്ടുകളോ ആണ് മറ്റേ സംഘം പാടേണ്ടത്. ചിലപ്പോൾ ഒരു പാട്ട് പാടുമ്പോൾ ആ പാട്ടിന് നേരെ ഓപ്പോസിറ്റ് മീനിങ് വരുന്ന ഒരു അർത്ഥത്തിലുള്ള പാട്ടാണ് മറ്റേ സംഘം പാടുക. അല്ലെങ്കിൽ ഈ പാട്ടിൽ ഉപയോഗിച്ച അതേ വാക്കുകളോ അതേ ആശയമോ ഉപയോഗിച്ചുള്ള പാട്ടാവും മറുസംഘം പാടുക. പാട്ട് കൊണ്ടൊരു കാമാനോ വളച്ചുണ്ടാക്കി തോട് കൊണ്ടൊരു പന്തലിട്ട് ഞങ്ങളും പോന്ന്, ഇനി കൊട്ടുകൊണ്ട് അരങ്ങ് തൂക്കിയ കാണാ ഞമ്മക്ക്, കൊണ്ടൊരരങ്ങ് തൂക്കിയ കാണാ ഞമ്മക്ക്, ഇനി കൊട്ടുകൊണ്ടൊരരങ്ങ് തൂക്കിയ കാണാ ഞമ്മക്ക്. എന്റെ പാട്ടല്ലേ കൂട്ടരെ കൊമ്പൂഞ്ഞാലാടണത്, എന്റെ പാട്ടല്ലേ കൂട്ടരെ ഉണ്ണിച്ചപ്പന്റെ കള്ള് ഷാപ്പില് കള്ള് വിക്കണത്, ഉണ്ണിച്ചപ്പന്റെ കള്ള് ഷാപ്പില് കള്ള് വിക്കണത്, ഉണ്ണിച്ചപ്പന്റെ കള്ള് ഷാപ്പില് കള്ള് വിക്കണത്. ചില പാട്ടുകൾ പാട്ടിലെ ഒരു വ്യക്തിയോളം ഉയർത്തി കാണിക്കുന്ന ചില പാട്ടുകളുണ്ട്. നമ്മൾ പെർസോണിഫിക്കേഷൻ എന്നൊക്കെയാണ് ഇതിൽ പറഞ്ഞത്. അതായത് പാട്ട് പഠിക്കാനായിട്ട് എന്നെ കൊണ്ടുപോകാൻ പല നാട്ടുകാരൊക്കെ എൻ്റെ പെരക്കൽ വന്നു. അപ്പോൾ പറഞ്ഞു, എനിക്ക് നടക്കാൻ വയ്യ, എൻ്റെ പാട്ട് പോന്നാൽ പോരെ എന്ന് ചോദിക്കുന്ന ചില പാട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കേട്ടപ്പോൾ ചാടി ഇറങ്ങിയല്ലോ പാട്ടാണ് ചാടി ഇറങ്ങുന്നത്. എത്ര നാടും വീടും തെണ്ടി കളിച്ചല്ലോ പാട്ട്, എത്ര സമ്മാനാടാ പാട്ട് കൊണ്ടുവന്നതാണ്. പാട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ പാട്ടിനൊരു വ്യക്തിയോളം മഹത്വവൽക്കരിക്കുന്ന ഇത്തരം ചില രചനകൾ. പാടി കളിക്കാനായിട്ടിന്നെ കൊണ്ടുപോകാം പല നാട്ടുകാരൊക്കെ ഇന്റെ പെരക്കല് വന്നു. അപ്പ പറഞ്ഞു ഞാന് ഈക്ക് നടക്കാൻ വയ്യ, പാട്ട് പോന്നാ പോരെ, നടക്കാൻ വയ്യ പാട്ട് പോന്നാ പോരെ. അത് കേട്ടപ്പോളെ ചാടി ഇറങ്ങിയലോ പാട്ട്, എത്ര നാടും വീടും തെണ്ടി കളിച്ചലോ പാട്ട്, എത്ര സമ്മാനാടാ പാട്ട് കൊണ്ടുവന്ന്, എത്ര സമ്മാനാടാ പാട്ട് കൊണ്ടുവന്ന്, എത്ര സമ്മാനാടാ പാട്ട് കൊണ്ടുവന്ന്. അമ്മ പെറ്റപ്പോൾ ഒരു പൈതൽ കുട്ടിയാ ഞാൻ, അങ്ങനെ 6 മാസം കൊണ്ട് നീന്തി കളി തുടങ്ങി, 7 മാസം കൊണ്ട് മുട്ടുത്തി കളി തുടങ്ങി. അന്നും കളിയാണിക്ക് ഇന്നും കളിയാണിക്ക്, അന്നും കളിയാണിക്ക് ഇന്നും കളിയാണിക്ക്,
കളിയാണിക്കേ ഇന്നും കളിയാണിക്കേ. 6 വയസ്സിലാണ് ഞാന് കളി തുടങ്ങി, 7 വയസ്സിലാണ് കുരുവൻ കുരുത്തൻ തന്ന്. ഇജ് പോയിക്കോമാനെ ഇജ് കളിച്ചോമാനെ, ആൻഡോരാരംഭ കളി കാണാൻ വരണ്ട് ഞാന്, കളി കാണാൻ വരണ്ട് ഞാൻ. അങ്ങനെ പാട്. സന്താനത്തു താനിന്നായി കളി താനന്തിന്നോയ് താനിന്നാനോ, സന്താനത്തു താനിന്നായി കളി താനിന്നാനോ, താനം താനിന്നാനോ. സന്താനത്തോ താനിന്നായി കളി താനം തിന്നോയ് താനിന്നാനോ, സന്താനത്തോ താനിന്നായി കളി താനിന്നാനോ, താനം താനിന്നാനോ. ഞാനും പോകണമേ ഞാനും പോകണമേ, ഞാനീ പോണതുകൊണ്ട് എൻ്റെ അമ്മ വിഷമിക്കണ്ട. കയ്യില് മുതലുണ്ടമ്മേ പെട്ടിൻ്റെ ഉള്ളാകത്ത്, കയ്യില് മുതലുണ്ടമ്മേ പെട്ടിൻ്റെ ഉള്ളാകത്ത്, കയ്യില് മുതലുണ്ടമ്മേ പെട്ടിൻ്റെ ഉള്ളാകത്ത്. ഞാനുന്റെ ചങ്ങായോളും പന്തലിറങ്ങി കളിക്കുമ്പോ നമ്മക്കുള്ള മാറ്റന്മാരെ പന്തല് കാണാല്ല, നമ്മക്കുള്ള മാറ്റന്മാരെ പന്തല് കാണാല്ല. തെക്ക് വടക്ക് കിഴക്ക് പടിഞ്ഞാറ് അങ്ങനെ 4 നാട്, ഞമ്മക്കുള്ള മാറ്റന്മാര് ഏത് രാജ്യത്താവോ, ഞമ്മക്കുള്ള മാറ്റന്മാര് ഏത് രാജ്യത്താവോ, ഞമ്മക്കുള്ള മാറ്റന്മാര് ഏത് രാജ്യത്താവോ. നീല കരിങ്കുയില 7 മുടുക വേണം, 7 മുടുക വേണം, 7 തിരിയും വേണം, 7 തിരിയും വേണം, 7 നറുക്കും വേണം. മുക്കോട്ട പെരുവഴിയില് കൊണ്ട വെക്കാനാണ്, കയ്യ് ഒടിക്കാനല്ല കാല് ഒടിക്കാനല്ല. ഇവന്റെ ചകിരിത്തല പൊട്ടിത്തെറിക്കാനാണ്, ഇവന്റെ ചകിരിത്തല പൊട്ടിത്തെറിക്കാനാണ്. എന്റെ വാടി കല്ലിടുമ്പില കരുതല് ഇജിന്നോട് കളിക്കണ്ട, ഇജിന്നോട് കളിച്ചാല്. 3 തരത്തിലുള്ള പാട്ടുകളാണ് പ്രധാനമായിട്ടും ചവിട്ടുകളിൽ പാടാറ്. കുത്തുപാട്ടുകൾ, കവിപ്പാട്ടുകൾ, പിന്നെ പെൺകളിപ്പാട്ടുകൾ. കുത്തുപാട്ടുകൾ എന്ന് പറഞ്ഞാൽ ഒരാൾ പാടുന്ന, ഒരു സംഘം പാടുന്ന പാട്ടിന് നേരെ എതിരായിട്ടുള്ള പാട്ടുകളാണ് പാടാറ്. ഇതിൽ സിവിൽ പാട്ടുകളും ക്രിമിനൽ പാട്ടുകളും ഒക്കെ വരും. ചില പാട്ടുകൾ എതിരാളിയെ പ്രകോപിപ്പിക്കുന്ന പാട്ടുകളായിരിക്കും. അപ്പോൾ അതോടുകൂടി ചിലപ്പോൾ കളിക്കിടയിൽ ആകെ സംഘർഷവും ബഹളമൊക്കെ ആയി മാറും. കാരണം വളരെ അസഭ്യം ഉള്ളതും മറ്റാളെ പ്രകോപിപ്പിക്കുന്നതായ പാട്ടുകളൊക്കെ പാടും. ചില പാട്ടുകൾ അപ്പളപ്പം പാടും ചെയ്യും. കെട്ടിപ്പാട്ട് എന്നാണ് പറയുക. കെട്ടുമുറ സിദ്ധാന്തത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഫോക്ലോറിലൊരു തിയറിയാണ് കെട്ടുമുറ സിദ്ധാന്തം. അപ്പളക്കപ്പളം ഉണ്ടാക്കുന്ന പാട്ടുകൾ കൂടി പാടാറുണ്ട്. കവിപ്പാട്ട് പറഞ്ഞാൽ സുദീർഘമായ പ്രത്യേക ആശയമുള്ള കൂടുതൽ വരികളുള്ള പാട്ടുകളാണ് കവിപ്പാട്ടുകൾ. അതിൽ ചിലപ്പോൾ ചരിത്രമോ കഥകളോ അല്ലെങ്കിൽ ലോകോക്തികളോ ഒക്കെ കടന്നു വരാം. 3ാമത് പാടുന്ന പാട്ട് പറഞ്ഞു പെൺകളിപ്പാട്ട്. പെൺകളിപ്പാട്ട് സാധാരണ പാടാറുള്ളത് ആണും പെണ്ണും ചേർന്ന് കളിക്കുമ്പോൾ പാടുന്ന പാട്ടുകൾ കളിയാണ് പെൺകളിയെങ്കിലും ഈ പാട്ടിന് ലാസ്യഭംഗിയും പ്രത്യേക താളവുമാണ്. അതായത് പെൺകളി എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങളുടെ കളി എന്ന അർത്ഥത്തിൽ കുറച്ചുകൂടി ലാസ്യഭംഗിയുള്ള പാട്ടുകളായിരിക്കും ഇതിനകത്ത്. താളവും കളിയൊക്കെ ആ രൂപത്തിലാണ് പെൺകളിയിൽ പോവാറ്. അങ്ങനെ 3 തരത്തിലുള്ള പാട്ടുകളാണ് ചവിട്ടുകളിൽ സാധാരണ. കല്ലിടുമ്പില കരുതല് ഇജിന്നോട് കളിക്കണ്ട, ഇജിന്നോട് കളിച്ചാല് ചൂണ്ടലിട്ട് പിടിക്കും ഞാന്, ഇജിന്നോട് കളിച്ചാല് ചൂണ്ടലിട്ട് പിടിക്കും ഞാന്. ചൂണ്ടലിട്ട് പിടിച്ചിട്ട് കല്ലും മട്ട് ഉരച്ചിട്ട് ഉപ്പും മുളകും തേച്ചിട്ട് അങ്ങനെ ചട്ടിയിലിട്ട് വറക്കും ഞാന്, ചട്ടിയിലിട്ട് വറക്കും ഞാന്. എങ്ങനെ ചട്ടിയിലിട്ട് വറക്കും ഞാന്. കുംഭമാസം പറന്നിട്ടില്ല, കുമ്പളവല്ലി കുനുത്തിട്ടില്ല, എവിടന്ന് വന്നടാ തുള്ളാൻ ചമ്മീനെ, എവിടന്ന് വന്നടാ തുള്ളാൻ ചമ്മീനെ, എവിടന്ന് വന്നടാ തുള്ളാൻ ചമ്മീനെ, എവിടന്ന് വന്നടാ തുള്ളാൻ ചമ്മീനെ. താനും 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 താനിനാനോ, അങ്ങനെ താനും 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 താനിനാനോ, അങ്ങനെ പാട്. അതുപോലെ തന്നെ
ചിങ്ങം മാസങ്ങൾ പറന്നിട്ടില്ല, പട്ടിണി വറുതികൾ തുടങ്ങിയിട്ടില്ല, പൊന്നും പൊന്നും ചെങ്ങായി കിലാപം നടപ്പായല്ലോ എന്നൊരു പാട്ടുണ്ട്. അതായത് കിലാപത്ത് ലെവലെക്കുറിച്ചുള്ള പാട്ടുകളാണ്. അപ്പോൾ ചരിത്രത്തിൻ്റെ സൂചന തരുന്ന പാട്ടുകളുണ്ട്. പിന്നെ ഇത്തരത്തിലുള്ള നേരത്തെ പറഞ്ഞ ലോകോക്തികൾ, പഴഞ്ചൊല്ലുകൾ വരുന്ന പാട്ടുകളുണ്ട്. പിന്നെ കവിതയുടെ ഉത്തമ ഗുണങ്ങൾ കാണിക്കുന്ന ചില വരികളുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും വല്ലാത്തൊരു ഒരു ഒരു നാടൻ കലാരൂപമാണ് ഈ വള്ളുവനാട്ടിലെ ഈ ചവിട്ടുകളി എന്ന കലാരൂപം. ചിങ്ങമാസങ്ങൾ പിറന്നിട്ടില്ല, പട്ടിണി വറുതികൾ തുടങ്ങിയിട്ടില്ല, പൊന്നും പൊന്നും ചെങ്ങായ കിലാപം നടപ്പായല്ലോ. അങ്ങാടി പുറം ബാങ്കാണ്, ബാങ്കും പൊളി കഴിഞ്ഞ്, കരക്കോട്ടമ്പലം അതും പൊളി കഴിഞ്ഞ്, വയ്യിൽ മരം വെട്ടിട്ട് വയ്യും മടങ്ങിപ്പോയി. കുറ്റം ചെയ്തുള്ളോനി കുറ്റം ചെയ്യാത്തോനി, കുറ്റം ചെയ്യാത്തോനി കെട്ടി വലിപ്പിച്ചോയേ. എന്റെ പാടി ചെയ്യാത്തോനി കെട്ടി വലിപ്പിച്ചോയേ. മംഗലാപുരമ്മയിലളകി വന്നൊരു നേരം, 28 പീസും കടന്നു വന്നൊരു നേരം, മതിരാശി ചെന്നോക്കുമ്പോ പാലം തുള്ളലാണ്. മതിരാശി ചെന്നോക്കുമ്പോ പാലം തുള്ളലാണ്. എത്ര കാണ്യന്മാരും എത്ര സായിബുമാരും പാലം പരിശോധിച്ച് കേട് കണ്ടിട്ടില്ലോ. പാലം പരിശോധിച്ച് കേട് കണ്ടിട്ടില്ലോ. കണ്ണുകാരനപ്പുസെട്ടി പാലം പരിശോധിച്ചു, അതിന്റെ ഒരു സുക്കുറാണി ഇളകി നിൽക്കണുണ്ട്. അതിന്റെ ഒരു സുക്കുറാണി ഇളകി നിൽക്കണുണ്ട്. വേഗം വിളക്ക് ഭാഗം വരിച്ചു, പല ഭാഗം മുറുക്കി വെച്ചു. ഇഞ്ചം നടത്തിയോക്കുമ്പം പാലം തുള്ളലില്ല, ഇഞ്ചം നടത്തിയോക്കുമ്പം പാലം തുള്ളലില്ലേ. ഇഞ്ചം നടത്തിയോക്കുമ്പം പാലം തുള്ളലില്ല, ഇഞ്ചം നടത്തിയോക്കുമ്പം പാലം തുള്ളലില്ലേ. ഷൊർണൂരിന്ന് നിലമ്പൂർക്കൊരു തീവണ്ടി പാത, എങ്ങനെ ഷൊർണൂരിന്ന് നിലമ്പൂർക്കൊരു തീവണ്ടി പാത. മൈലീസിന് കമ്പിക്കാലോട്, കമ്പിക്കാലും മൂക്കൂടൊക്കെ കുണ്ടാമ്പിഞ്ഞാണോ. കമ്പിക്കാലും മൂക്കൂടൊക്കെ കുണ്ടാമ്പിഞ്ഞാണോ, കമ്പിക്കാലും മൂക്കൂടൊക്കെ കുണ്ടാമ്പിഞ്ഞാണോ. ആളെ രണ്ടും കൂട്ടിക്കെട്ടി തെളിച്ചോയി, മൂപ്പര് തെളിച്ചോയി. വണ്ടിയുമക്കടക്കണ മാപ്പിള മരിച്ചോയി, മാപ്പിള മരിച്ചോയി. കൂട്ടകുടുംബണ്ടെങ്കിൽ ഓടിച്ചെന്ന് മണ്ടിച്ചെന്ന് ഒരു തുള്ളി വെള്ളം കൊടുത്തോളി. ഓന്റെ ജീവൻ നേരെ പോയിക്കോട്ടെ, ഓന്റെ ജീവൻ നേരെ പോയിക്കോട്ടെ, ഓന്റെ അമ്പും തുമ്പും തുമ്പട വേരും പാണാട്ടും വേരും, അമ്പും തുമ്പും തുമ്പട വേരും പാണാട്ടും വേരും. 60 പാട്ട് പഠിപ്പുള്ളോനെ വളച്ച് തിരിച്ച് മലത്തി കിടത്തി, പരന്ന പാറമ കൗത്തി കിടത്തി, ഉരുണ്ട കല്ലോണ്ട് കുത്തി ചാതച്ചേ പോകൈ, ഉരുണ്ട കല്ലോണ്ട് കുത്തി ചാതച്ചേ പോകേ. അങ്ങനെ ഉരുണ്ട കല്ലോണ്ട് കുത്തി ചാതച്ചേ പോകേ. പാട്ട് പോയ നമ്മള് പാടിയെടുക്കും, തോട് പോയ നമ്മള് തോടിയെടുക്കും, കൊട്ട് പോയ നമ്മള് കൊട്ടിയെടുക്കും. ഇവന്റെ ജീവൻ പോയ നമ്മള് എന്താ ചെയ്യൂ, ഇവന്റെ ജീവൻ പോയ നമ്മള് എന്താ ചെയ്യൂ, ജീവൻ പോയ നമ്മള് എന്താ ചെയ്യൂ. വടക്കൊരു കുച്ചും കുത്തി കാനര കൊള്ളി വിറകും നാട്ടി, അന്റെ കാറമം കായിച്ചേ പോകെ, അന്റെ കാറമം കായിച്ചേ പോകെ. പാട്ട് പഠിച്ച പോരാ ചെറുപ്പത്തില് പഠിക്കാൻ, ചെറുപ്പത്തില് പഠിച്ച പോരാ ഗുരുവിന്റെന്ന് പഠിക്കണം, ഗുരുവിന്റെന്ന് പഠിച്ച പോരാ ഗുരുത്വം വേണം, അണക്ക് ഗുരുത്വം വേണേ. ഗുരുവിന്റെന്ന് പഠിച്ച പോരാ ഗുരുത്വം വേണേ, ഗുരുവിന്റെന്ന് പഠിച്ച പോരാ ഗുരുത്വം വേണേ. എഴുതി പഠിച്ചതല്ല കേട്ട് പഠിച്ചതല്ല, എഴുതി പഠിച്ചതല്ല കേട്ട് പഠിച്ചതല്ല. കല്ലടമ്പിലെ ഉറവ് പോലെ പൊന്തണ പാട്ട്, കല്ലടമ്പിലെ ഉറവ് പോലെ പൊന്തണ പാട്ട്. ഇന്റെ നെഞ്ചകത്തിൻ്റെ, ഇന്റെ നെഞ്ചകത്തിൻ്റെ, കല്ലടമ്പിൽ ഉറവ് പോലെ പൊന്തണ പാട്ട്. ഇന്റെ നെഞ്ചക
നാടകത്തിന്റെ സെത്ത് താന സെത്ത് താന സെത്ത് താനാന താന സെത്ത് താന സെത്ത് താന സെത്ത് താനാനോ സെത്ത് ദാന സെത്ത് ദാന സെത്ത് ദാനാന താന സെത്ത് ദാന സെത്ത് ദാന സെത്ത് ദാനാനോ കേക്ക് കേക്കല്ലുണ്ണി കല്ലടി കോടം മല മല മോളിലല്ലേ വീട്ടി മരം നിക്കണ് ലമ്മ പെട്ടോരാരും ആ മരം തൊട്ടിട്ടില്ല ഞാനും ഗുരുവും കൂടി ആ മരം വെട്ടി പോന്നേ ഗുരുവും കൂടി ആ മരം വെട്ടി പോന്ന് എങ്ങനെ ഗുരുവും കൂടി ആ മരം വെട്ടി പോന്ന് വേറൊരു നാടൻ കലാരൂപത്തിലും ഇല്ലാത്ത ഒരു പ്രത്യേകത ചവിട്ടുകളിക്കുണ്ട്. അതായത് ഇതിൽ കവിയും പാട്ടുകാരനും കളിക്കാരനും ഒന്ന് തന്നെയാണ്. അതായത് ഒരാൾ പാട്ട് കെട്ടിയുണ്ടാക്കുന്നു, അയാൾ തന്നെ അതിന് നൃത്തം ചെയ്യുന്നു, അയാൾ തന്നെ പാട്ട് പാടി അവതരിപ്പിക്കുന്നു. അങ്ങനെ ഒരു പ്രത്യേകത കൂടി വേറൊരു നാടൻ കലയ്ക്കും ഇല്ലാത്തൊരു പ്രത്യേകത ഈ ചവിട്ടുകളിക്കുണ്ട്. എന്തായാലും വള്ളുവനാട്ടിലെ ചവിട്ടുകളി പിന്നെ മുളയങ്കാവായാലും ആര്യമ്പാടമായാലും തിരുമാധാംകുന്നായാലും പുത്തനാലിക്കൽ അമ്പലമായാലും അങ്ങനെ പല ഇടങ്ങളിൽ വള്ളുവനാട്ടിലെ ചവിട്ടുകളി ഗംഭീരമായിട്ട് ഇപ്പോഴും നടക്കുന്നുണ്ട്. വീട്ടിമരത്തിന്റെ കാതലാണ് ഞാന്, വീട്ടിമരത്തിന്റെ കാതലാണ് ഞാന്, പച്ച വെട്ടി തീയിലിട്ട നിന്ന് കത്തും ഞാന്, പച്ച വെട്ടി തീയിലിട്ട നിന്ന് കത്തും ഞാന്. അന്റെ കണ്ണ് കുത്തി ചോരുമ്പോ പതിക്കും ഞാന് ഞങ്ങൾക്ക് കളിക്കാൻ വേളിച്ചീന് ഞങ്ങൾക്ക് കളിക്കാൻ വേളിച്ചീന് ഞങ്ങൾക്ക് കളിക്കാൻ വേളിച്ചീന് ഞങ്ങൾക്ക് കളിക്കാൻ വേളിച്ചീന് താനും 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 താനിനാനോ അങ്ങനെ താനും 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 താനിനാനോ അങ്ങനെ മമ്പുറത്ത് തങ്ങളെ ചെയ്താക്കന്മാരെ മമ്പുറത്ത് തങ്ങളെ ചെയ്താക്കന്മാരെ ഇവന്റെ ഒരു കണ്ണു പൊട്ടി കുരുടാകട്ടെ ഇവന്റെ ഒരു കണ്ണു പൊട്ടി കുരുടാകട്ടെ എന്താണെന്നും ചാന്താണെന്നും ചാന്തിന്റെ അരികിൽ തൂണാണെന്നും തൂണിന്റെ അരികിൽ പെട്ടാണെന്നും പെട്ടീന്റെ അരികിൽ പൂട്ടാണെന്നും പൂട്ടിന്റെ അരികിൽ ചാവ്യാണെന്നും ചെറിയ താഴന്തോറന്നോലാണ് ഇങ്ങളെന്നറിയൂല ചങ്ങായോളെ ഇങ്ങളെന്നറിയൂല ചങ്ങായോളെ ഇങ്ങളെന്നറിയൂല ചങ്ങായോളെ കോഴിക്കോട്ടധികാരി മേലധികാരി കുഞ്ഞുകുട്ടനധികാരി നൂറടികാരി നൂറടി പാലം കെട്ടുണ്ടെന്നും പൂട്ടുണ്ടെന്നും അതിനകത്തൊരു മഞ്ചുകളുണ്ട് മഞ്ചിനകത്തൊരു തൂണുകളുണ്ട് തൂണിനകത്തൊരു പെട്ടികളുണ്ട് പെട്ടിനകത്തൊരു തീക്കനലുണ്ട് കൊല്ലണ്ടാക്കിയൊരു താഴാണ് കൊല്ലണ്ടാക്കിയൊരു താക്കോല് ഏറിയ തഴുതോറന്നോലാണ് അന്നൊക്കെ ഞമ്മളറിയും പൊന്നാരളിയോ അന്നൊക്കെ ഞമ്മളറിയും പൊന്നാരളിയോ നിങ്ങളോളം ആള് സംഘം ഞങ്ങളുണ്ടെങ്കിൽ കൊച്ചി രാജാവിന്റെ തല കപ്പലോടിക്ക് നിങ്ങളോളം ആള് സംഘം ഞങ്ങളുണ്ടെങ്കിൽ കൊച്ചി രാജാവിന്റെ തല കപ്പലോടിക്ക് കളിമതിന്നും ആദിമൂലം ചൊല്ലി സങ്കടം പറഞ്ഞ് മക്കള് കാക്കലും വീണോയി ഉത്തരപ്പാട്ടിന്റെ മോഹം തീരലില്ലാതായേ ഉത്തരപ്പാട്ടിന്റെ മോഹം തീരലില്ലാതായേ ഉത്തരപ്പാട്ടിന്റെ മോഹം തീരലില്ലാതായേ നമ്മുടെ നിമിഷകവികളായ ചവിട്ടുകളി കലാകാരന്മാർ അപ്പളയ്ക്കപ്പള ഉണ്ടാക്കുന്ന ഇത്തരത്തിലുള്ള പാട്ടുകൾ ശരിക്കും കവിത തന്നെയാണ്. അതിൽ മനോഹരമായ ചില കവിതകൾ കൂടിയുണ്ട്. എൻ്റെ വളപ്പ് വളപ്പിലൊരു പൂമുല്ല പൂമുല്ല പൂത്തേ മണങ്ങൾ പൊന്തി അതിൻ്റെ ഉള്ളിലുണ്ടൊരു ഓമനക്കായ അക്കായ അറുത്തൊന്നും പൊളിച്ചൊന്നും ഞാൻ നോക്കുമ്പോൾ എന്നെയും കാണാം എൻ്റെ ഗുരുവിനെയും കാണാം എന്നൊക്കെ പറയുന്ന ചില പാട്ടുകൾ വളരെ ഗംഭീരമായ കവിതകളാണ്. നമ്മള് തമ്മില് പാടി കളിക്കുമ്പോ മല്ലിക പൂവിൻ്റോരുമ പോലെ മല്ലിക പൂവിൻ്റോരുമ പോലെ പാടി കളിക്കുമ്പോ മല്ലിക പൂവിൻ്റോരുമ പോലെ
മല്ലിക പൂവിനോരുമ പോലെ സന്ധിത്തോം താനിനോ താനത്തെ തിന്താം താനിന്നോ തനതിന്താനോ തന്നാം താനിന്നാനെ തനതിന്താനോ തന്നാം താനിന്നാനേ തനതിന്താനോ തന്നം താനിന്നാനെ തനതിന്താനോ തന്നം താനിന്നാനെ തന്നം താനിന്നാനെ തനതിന്താനോ തന്നം താനിന്നാനെ സന്ധിത്തോം താനിനോ താനത്തെ തിന്താം താനിന്നാനോ തനതിന്താനോ തന്നാം താനിന്നാനെ തനതിന്താനോ തന്നാം താനിന്നാനോ തനതിന്താനോ തന്നം താനിന്നാനെ അങ്ങനെ പാട് തനതിന്താനോ തന്നം താനിന്നാനെ തനതിന്താനോ തന്നാം താനിന്നാനെ തനതിന്താനോ തന്നം താനിന്നാനെ പ്രിയമുള്ളവരെ, ഈ ചവിട്ടുകളി എപ്പിസോഡ് നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. തനതിന്താനോ തന്നാം താനിന്നാനെ